എണീക്ക്. ഗുഡ് മോർണിംഗ്. രാവിലെ ക്യാമറയും പിടിച്ച് വന്നിട്ടുണ്ടാവില്ലേ? ഏതായാലും ഇന്നത്തെ കാഴ്ചകളിലേക്ക് പോകാം. മറ്റൊരു വീഡിയോയിലേക്ക് ഹൗസ് ബോട്ടിൽ നിന്നും. ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ റൂമിൽ തുറന്ന് പുറത്തെ കാഴ്ച നമുക്ക് നോക്കാം. ബോട്ടിൽ നിന്നാണ് ഇന്നലെ താമസിച്ച ബോട്ടിൽ നിന്നും. വാവ്, എന്ത് ഭംഗി! അതായത് ബോട്ടിൻ്റെ അകത്ത് ഗ്ലാസ് കണ്ണാടിച്ചിലിലൂടെ കാണുന്ന ഭാഗമാണിത്. തൊട്ടപ്പുറത്ത് പാർക്ക് ചെയ്ത ഹൗസ് ബോട്ടുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒന്ന് പുറത്തിറങ്ങി നോക്കാം നമുക്ക്. ഫുള്ളി കവേർഡാണ്, അതുകൊണ്ട് കൊതുകും കാര്യങ്ങളൊന്നും ബോട്ടിൻ്റെ അകത്ത് കിടക്കുന്നില്ല. പിന്നെ എ സിയും കൂടി ഇട്ടതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കിടന്നുറങ്ങി. ഇവിടെ ഒത്തിരി ഹൗസ് ബോട്ടുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. ഇങ്ങനെ ഞങ്ങളെപ്പോലെ തന്നെ ഇതിനൊക്കെ ഉള്ളിലും ആളുകളുണ്ടാവും, താമസിക്കുന്ന ആളുകളുണ്ടാവും, അതായത് ഗസ്റ്റുകളുണ്ടാവും. ചിലപ്പം ഗസ്റ്റുകളില്ലാതെ ചുമ്മാ പാർക്ക് ചെയ്ത ഹൗസ് ബോട്ടുകളായിരിക്കും. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ ഇവിടെ നിന്ന് കാണുന്നത്. വാവ്, ഇപ്പോൾ സമയം 6:30 മണിയാണ്. രാവിലെ 6:30 മണിക്കത്തെ കാഴ്ചയാണിത് ആലപ്പുഴ കായലിൽ നിന്നുള്ളത്. നമ്മുടെ ബോട്ടാണത്. നമ്മുടെ ബോട്ടിൻ്റെ പുറത്തെ കാഴ്ച ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ബോട്ട്. താഴെയും മുകളിലുമായിട്ട്, താഴെ 2 റൂമും മുകളിൽ 1 റൂമും വലിയൊരു ഹാളൊക്കെ ആയിട്ടുള്ള ഇതാണ് നമ്മുടെ ബോട്ട്. താഴെ മുകളിലായിട്ടുള്ള അടിപൊളി ബോട്ട് തന്നെയാണ്. നല്ല സൗകര്യം തന്നെയാണ്, നല്ല ഫുഡുമാണ്. ഈ ബോട്ട് നമ്മുടെ മൈ ട്രിപ്പിൻ്റെ ബോട്ടുകളാണ് ആ സൈഡിലൊക്കെ കാണുന്നത്. അതായത് ഒരേ മുതലാളിയുടെ അല്ലെങ്കിൽ ഒരേ കമ്പനീൻ്റെ ബോട്ടുകളാണ് ഒരു ലൈനിലായിട്ട് കാണുന്ന ഒരുപാട് 4-5 ബോട്ടുകളുണ്ട് അടുപ്പിച്ച് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു ബോട്ട് സവാരിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട് 6:30 മണിക്ക് തന്നെ. ഈ ബോട്ട് പാർക്ക് ചെയ്ത് ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിന് മുമ്പിലായിട്ടുള്ള ഒരു സ്ഥലത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാണ് അമ്പലം. വട്ടപ്പറമ്പിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം അമ്പലത്തിന് മുമ്പിലായിട്ട് നമ്മുടെ ബോട്ട് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഏരിയയാണ് മൈ ട്രിപ്പിൻ്റെ ബോട്ട് പാർക്ക് ചെയ്യുന്ന ഏരിയ എന്ന് തോന്നുന്നു. കാരണം 4-5 ബോട്ടുകൾ അവിടെ തന്നെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്പലത്തിനകത്ത് കയറുന്നില്ല, പുറത്ത് നിർത്ത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. കാരണം ഇവിടെ ഒരു നടപ്പാതയുണ്ട്, അതായത് വഴിയുണ്ട്, ആളുകൾക്ക് നടന്നു പോകാനുള്ളൊരു വഴി. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒത്തിരി ചെറിയ വീടുകളുണ്ട്. നിങ്ങൾക്ക് കാണാം ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരുപാട് ചെറിയ വീടുകൾ. കാറുകളൊന്നും വരാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ചെറിയ മോട്ടോർ സൈക്കിൾ, ബൈക്കുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മൈ ട്രിപ്പിൻ്റെ ബോട്ടുകൾ, അതായത് ഇവരുടെ കീഴിൽ എത്ര ബോട്ടുകളാണ് നമുക്ക് നോക്കാം. ഇവിടെ ഈ ഒരു ഏരിയയിൽ പാർക്ക് ചെയ്തത്. ഇത് നമ്മൾ സവാരി പോയ ബോട്ട്, നമ്മുടെ 3 ബെഡ്റൂമുള്ള ബോട്ടാണിത്. ഇതിൻ്റെ അപ്പുറം ചെറിയൊരു ബോട്ടാണ്, അതായത് ഒരു തട്ട് മാത്രമേ ഉള്ളത്. ഇത് മൈ ട്രിപ്പ് തന്നെയാണ്. അതിൻ്റെ തൊട്ടപ്പുറമായിട്ടും മറ്റൊരു ബോട്ട്, അതും ചെറുതാണ്. ഇതൊക്കെ ചിലപ്പം ഒരു സിംഗിൾ റൂം അല്ലെങ്കിൽ ഡബിൾ റൂമുള്ള ഒരു ബോട്ടുകളായിരിക്കും. അതിനപ്പുറം മൈ ട്രിപ്പാണോ? അതെ, ഇതും മൈ ട്രിപ്പ് തന്നെയാണെന്ന് തോന്നുന്നു. പുറത്ത് ചെയ്തിട്ടില്ല, കണ്ണാടിച്ചിൽ എഴുതിയിട്ടുണ്ടോയെന്നറിയില്ല. ഇത്രയും ബോട്ടുകളാണ് മൈ ട്രിപ്പിൻ്റെ ഉള്ളത്. ബാക്കിയുള്ള ഒത്തിരി ബോട്ടുകൾ അവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, അത് മറ്റുള്ളവരായിരിക്കും. ഇവിടെയുള്ള വീടുകളുടെ ആളുകളൊക്കെ താമസിക്കുകയാണെങ്കിലും ഇവരുടെ മെയിനായിട്ടുള്ള വരുമാനം ടൂറിസം തന്നെയാണ്. പിന്നെ ഇവിടെയുള്ള ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു ചെറിയ വള്ളങ്ങളാണ്, അതായത് അങ്ങോട്ട് ഇക്കരെ അക്കരയിലേക്കൊക്കെ പോകാൻ യൂസ് ചെയ്യുന്നത്. കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുന്നത് ഇങ്ങനെയുള്ള ചെറു വള്ളങ്ങളിലാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയുള്ള ഈ വെള്ളത്തിൽ തന്നെയാണ് ഇവിടെ അലക്കലും കുളിക്കലൊക്കെ. കാരണം ഞാൻ ബോട്ടിൽ ഉള്ള സമയത്ത് ഞാൻ കണ്ടു ആളുകൾ കുളിക്കുന്നതും അലക്കുന്നതൊക്കെ. വെള്ളം നല്ല ഇപ്പോൾ ശാന്തമായിട്ടുണ്ട്, പക്ഷെ അത്ര ക്ലിയർ വാട്ടർ അല്ല. അവിടെ നമ്മുടെ ഇന്നലെ പോയ വള്ളം ചേട്ടനാണ് പോകുന്നത്. ഇവിടെ ആളുകൾ കുളിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചയാണ് ഏർലി മോർണിംഗിന്, ആ ഒരു 6:30 മണിക്കത്തെ കാഴ്ചയാണിത്. കുട്ടനാടൻ കായലിലെ കാഴ്ച അടിപൊളിയല്ലേ. വീട്ടിലൊക്കെ ഇരിക്കുന്നവരെ റിലാക്സ് ആയിട്ടിരിക്കാം. ഏകദേശം 1 മണിക്കൂർ കൊണ്ട് ഇന്നത്തെ ട്രിപ്പ് ആരംഭിക്കും. ബോട്ട് വിടാനായി. സൂപ്പർ, അടിപൊളി. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് സവാരിക്ക് പോയി തുടങ്ങി. 9 മണി വരെയാണ് ഇവിടുത്തെ ടൈമിങ്. അതായത് പിറ്റേ ദിവസം കയറിയ ബോട്ടാണിത്. ഇന്ന് 9 മണിക്ക് ചെക്കൗട്ട് ചെയ്യും. അപ്പം ചായയൊക്കെ കുടിച്ച് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് ബോട്ടിൽ നിന്ന് പോകാം. ഇപ്പോൾ പോകുന്നത് ബോട്ട് പുന്നമടൽ കായൽ ആ ഒരു ഏരിയയിൽ, അതായത് വള്ളംകളിയൊക്കെ നടക്കുന്ന ഒരു സൈഡിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു.
ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും. ഇതാണ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ട്രിപ്പ് ഇവിടുത്തെ ഭക്ഷണം അവസാനിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് ഏകദേശം 9-9:30 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് പോകും. ഇവിടെ നിന്നും പുറത്തേക്കുള്ള കാഴ്ച നോക്കി, നമ്മൾ ഹൈവേയിലൂടെ ബസ്സുകൾ പോകുന്ന പോലെയാണ് ഹൗസ് ബോട്ടുകൾ പോകുന്നത്. ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട് ഒരേ സമയം. ഇതിൻ്റെ പുറകിലുമുണ്ട് മറ്റു ബോട്ടുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള കാഴ്ചയല്ലേ ഇത്. ആലപ്പുഴ ബോട്ട് ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ പോകുന്നത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനാണ്. അപ്പോൾ ആതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടം പോകുന്ന വഴിയിലുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്ക് നോക്കാം. അനിയൻ തന്നെയാണ് ഓടിക്കുന്നത് കേട്ടോ. കുറച്ച് വീഡിയോസ് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ പാസഞ്ചർ സീറ്റിലേക്ക്, ഡ്രൈവർ ഫുൾ ടൈം അനിയൻ. ആതിരപ്പള്ളിയിലേക്ക് പോകുന്ന വഴി ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ വണ്ടി നിർത്തി ഡ്രൈവർ ചെന്ന് പേരും അഡ്രസ്സും എഴുതി കൊടുക്കണം. അതിനുശേഷം യാത്ര തുടരാം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ പോകുന്നവർക്കുള്ള ടിക്കറ്റ് റേറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ കാണാം. 5 മണി വരെയാണ് അതിൻ്റെ ടൈമിംഗ് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. നമുക്ക് പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വരാം. ആതിരപ്പള്ളിയിലെ ടിക്കറ്റ് ഞങ്ങൾ എടുത്തിരിക്കുന്നത് 5 അഡൾട്ട്സും 3 കുട്ടികളും, പിന്നെ വാഹനത്തിന് 20. കുട്ടികൾക്ക് 5 രൂപയാണ്, വലിയ മുതിർന്നവർക്ക് 40, ഇടത്തരം വണ്ടി ഇന്നോവ പോലത്തെ വണ്ടികൾക്ക് 20 രൂപയാണ്. ഇവിടെ ATM കൗണ്ടർ ഉണ്ട്. കൂടാതെ ടിക്കറ്റ് കൗണ്ടറിൽ നിങ്ങളെ ATM അക്സെപ്റ്റബിൾ ആണ്. ഇതിൻ്റെ പുറകെ കാണുന്നതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഏകദേശം 200 മീറ്ററോളാണ് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള പ്രശ്നം വെച്ചാൽ പാർക്കിംഗ് ചെയ്യാനാണ്. പാർക്കിങ്ങിനായിട്ടൊരു സ്പെഷ്യൽ ഏരിയ ഇല്ല. റോഡ് സൈഡിലാണ് ആളുകൾ വണ്ടികൾ പാർക്ക് ചെയ്തത്. ആ ഒരു ബുദ്ധിമുട്ട്, അതായത് വരുവാൻ വേറൊരു ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല. വൈകിട്ട് 5 മണി വരെയാണ് ഇവിടുത്തെ ടൈമിങ്. ഇവിടെ 2 സൈഡിലായിട്ടും ഒരുപാട് ചന്തകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കോഫി ഷോപ്പ്, റെസ്റ്റോറൻറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന സിനമോൺ ഫുഡ് കോർട്ടിനകത്ത് കയറിയിട്ടുള്ളൊരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കാണുന്നത് മറ്റെവിടെ നിന്നുമല്ല, ഈ റെസ്റ്റോറൻ്റ് അകത്തു നിന്നുള്ള കാഴ്ചയാണ്. ആലപ്പുഴയുടെ വാട്ടർഫാളിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിച്ചുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാം. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്ന റെസ്റ്റോറൻറ്റ് ഫസ്റ്റ് ഫ്ലോറിലുള്ള വ്യൂ ആണിത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും വിൻഡോയിലൂടെ നോക്കിയാൽ കാണുന്ന കാഴ്ചയാണിത്. ഇവിടെ ഒരുപാട് പേര് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതായത് ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഈ ഒരു സൈഡ് ഫുള്ളും ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. ആ ഗ്ലാസ്സിലൂടെ കാണുന്ന കാഴ്ചയാണ്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഈ ഒരു ബോർഡ് നിങ്ങൾ വായിച്ചിട്ട് കയറണം. ഏകദേശം ഇതിൻ്റെ ഭയാനക നിങ്ങൾക്ക് മനസ്സിലാവും. കേരള വനം വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരുപാട് ബോർഡുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. നമ്മൾ ഉൾപ്പെടെയുള്ള മനുഷ്യരാണ് കാടും കാട്ടിലെ ജീവികളെയും ഉപദ്രവിക്കുന്നതും നശിപ്പിക്കുന്നതുമൊക്കെ. അപ്പോൾ പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക. എല്ലാവരും പ്രകൃതിയോട് ഇണങ്ങി നല്ല രീതിയിൽ ജീവിക്കുക. ഇവിടെ ഇങ്ങനെ നടക്കുവാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ നടപ്പാത തന്നെയുണ്ട്. കല്ലുകൾ പാകിയിട്ടുള്ളതാണ്. ഗൾഫിലെ ചൂടിൽ നിന്നും കുറച്ചൊരു ആശ്വാസം. ഇങ്ങനെയുള്ള പച്ചപ്പും ആകാശം കാണാത്ത രീതിയിലുള്ള മരങ്ങളും മരച്ചില്ലകളൊക്കെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം, സമാധാനം. അവിടുത്തെ ടെൻഷനും ഇല്ല, ജോലിയുടെ പ്രഷറും ഇല്ല, ഒന്നുമില്ല. നല്ല സൈലന്റ് അന്തരീക്ഷം. ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങന്മാരെ സൈഡിൽ കാണാം. ഇറങ്ങി വരുമ്പോൾ കാണുന്ന വ്യൂ ആണ്. ഇവിടം വരെയാണ് കല്ല് കെട്ടിയിരിക്കുന്നത്. അതിനുശേഷം പാറയാണ്. അതിലേക്ക് ആളുകൾ നടന്നു പോകുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്ക് കിഴക്കായിട്ടാണ് ആതിരപ്പള്ളി പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടമുള്ളത്. 24 മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം താഴോട്ട് പതിക്കുന്നത്. ചുറ്റിലും കാടുകളും കാട്ടിൽ ഒരുപാട് പക്ഷികളും മറ്റുമായിട്ടാണ് ഈ ഒരു സ്ഥലമുള്ളത്. അമിതമായി വരുന്ന വിനോദസഞ്ചാരികളുടെ അളവ് കൂടുന്നതിനനുസരിച്ച് ഇവിടുത്തെ പ്രകൃതി പരിസ്ഥിതി വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനടുത്തായിട്ട് മറ്റൊരു വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഒന്ന് ചാർപ്പ വെള്ളച്ചാട്ടവും വായച്ചാൽ വെള്ളച്ചാട്ടവും. അതും നിങ്ങൾക്ക് പോയി സന്ദർശിക്കാവുന്നതാണ്. മഴക്കാലത്ത് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക. കാരണം പാറക്കഷ്ണത്തിൻ്റെ മുകളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. എന്നാലും ഗ്രിപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ തെന്നി താഴെയായിട്ടാണ് വീഴുക. ഇവിടേക്ക് എത്തിച്ചേരാൻ വേണ്ടി ചാലക്കുടിക്ക് 30 കിലോമീറ്റർ കിഴക്കായും തൃശ്ശൂരിൽ നിന്ന് വരികയാണ് ഏകദേശം 32 കിലോമീറ്റർ തെക്ക് കിഴക്കുമാണ് ചാലക്കുടി പുഴയുള്ളത്. ഈ വെള്ളച്ചാട്ടം വാൽപ്പാറ റോഡിനരികിലാണ്. വായച്ചാൽ വെള്ളച്ചാട്ടം 5 കിലോമീറ്റർ അകലെ ഇതേ റോഡിൽ തന്നെയാണ്.
നേരെ പോകുന്നതിന് മുമ്പായിട്ട് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം വെയിറ്റ് ഫുൾ വ്യൂ ഓഫ് ഫാൾസ്. അതേക്ക് പോവാം, റൈറ്റ് സൈഡിലേക്ക് പോവുക. വൈക്കലുണ്ടാവും, സൂക്ഷിച്ച് നടക്കുക, പാറ കഷ്ടമാണ്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ നിങ്ങൾ കണ്ടു. ഇപ്പോൾ താഴോട്ടേക്ക് പോവുകയാണ്. ഇതിലേ ഒരുപാട് നടക്കാനുണ്ട്. കാണുന്ന വഴികളിലൂടെ നടന്ന് താഴോട്ടെത്തണം. താഴെ നിന്നും നിങ്ങൾക്ക് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഫുൾ വ്യൂ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നേരത്തെ നിങ്ങളൊരു സൈൻ ബോർഡ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, താഴെ ഫുൾ വ്യൂവിലേക്ക് പോകാനുള്ള വഴി. ആ വഴിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ശരിക്കും ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ചുറ്റി വളഞ്ഞ് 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 കണ്ടില്ലേ, ആളുകൾ നടന്നു പോകുന്നതാണ്. ഒന്നാമത് ഫ്ലോറ് ഒരേ ലെവലിലല്ല, കരിങ്കൽ കഷ്ണങ്ങൾ ഇട്ടതുകൊണ്ട് ചിലപ്പോൾ നടക്കുമ്പോൾ ബാലൻസ് കിട്ടില്ല. പ്രായമുള്ള ആളുകൾ നടക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അല്ലാത്തവർക്ക് കാഴ്ചകൾ കാണാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ തീർച്ചയായും വരിക. ഇപ്പോൾ അവിടെ ചെന്നിട്ട് എന്താണ് കാഴ്ച എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇവിടെ കല്ലുകളൊക്കെ ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്. അവിടെ ആളുകൾ നിൽക്കുന്നുണ്ടോ? ഇവിടെ നിന്ന് നോക്കിയാൽ അവിടെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് മഞ്ഞ് മൂടി കിടക്കുന്നത് പോലെയല്ല, പക്ഷെ അത് മഞ്ഞ് മൂടിയല്ല. അതായത് ആ വാട്ടർഫാളിൽ നിന്ന് തെറിച്ച് വീഴുന്ന വെള്ളം കൊണ്ട് മുഴുവനായിട്ടും മഞ്ഞ് പോലെ മൂടിയിരിക്കുകയാണ്. അത്രയ്ക്കും നല്ല ഫോഴ്സിലാണ് വെള്ളം വീഴുന്നത്. ഈ കല്ലൊക്കെ നനഞ്ഞിരിക്കുന്നത് അവിടെ വീഴുന്ന വാട്ടർഫാളിൻ്റെ ജല തെറിച്ചിട്ടുള്ള, അതായത് വെള്ളം തെറിച്ച് വന്നിട്ടുള്ള ഭാഗമാണ് ഇവിടെ നനഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു ഭാഗത്തോട് നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ ആ വാട്ടർഫാൾ നമ്മളെ ശരിക്കും കുളിപ്പിക്കുകയാണ്. നമ്മൾ ഫുള്ളായിട്ടും ആ ഒരു മഴയത്ത് നിന്ന പോലെ ഒരു അനുഭവമാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ആ ഒരു ഫോഴ്സിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഇവിടെ തെറിച്ച് ഇവിടെ എത്തുന്നത്. ഇവിടെ നിന്ന് കാണാം, എൻ്റെ ഫോൺ ഫുള്ളായിട്ട് നനഞ്ഞിരിക്കുകയാണ്. അതായത് വെള്ളം തെറിച്ചിട്ട് ഫോണിൻ്റെ ബാറ്ററി തന്നെ കംപ്ലൈൻറ്റ് വരുന്ന രീതിയിലേക്കാണ് മാറിയിരിക്കുകയാണ്. ഏത് സമയം എൻ്റെ ഫോൺ ഓഫാവും. ഫോണിൽ സൗണ്ട് ക്വാളിറ്റിയൊക്കെ പോയി. ഇപ്പം ഞാൻ സംസാരിക്കുന്ന ക്വാളിറ്റി ഒന്നും ഒരു വോയിസ് ഒന്നും എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നില്ല. അത്രയ്ക്കും നനഞ്ഞിരിക്കുകയാണ് എൻ്റെ ഫോണും ഞാനും. അതൊക്കെ എത്രയോ ദൂരത്താണ്, അതായത് വാട്ടർഫാളിൻ്റെ എത്രയോ ദൂരത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ ഒരു സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ എത്രയോ ദൂരത്താണ് ഞങ്ങൾ നിൽപ്പിക്കുന്നത്. എന്നിട്ട് പോലും ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഫോഴ്സ് കൊണ്ടാണ് ഇത്രയും ദൂരം വരെ വെള്ളം തെറിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.